ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഡിന്നറിന് പാസ്ത ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും ഇത് കഴിക്കാവുന്നതാണ്. അതിനായി ആവശ്യത്തിന് പാസ്ത എടുത്ത് നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഓയിൽ, ഇവ രണ്ടും ചേർത്ത് നന്നായി ഇളക്കുക. ഞാൻ പാസ്ത ഉണ്ടാക്കുന്നത് ചിക്കനും കൂടി ഉപയോഗിച്ചിട്ടാണ്. അതിനായി ആവശ്യമുള്ള ചിക്കൻ എടുത്ത് അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, ഉപ്പ് ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് പുരട്ടി വയ്ക്കാം. കുറച്ചും കുരുമുളക് പൊടി ചേർക്കാം. പിന്നീട് നമുക്ക് ഒരു പാൻ എടുത്ത് കുറച്ച് ബട്ടറും കുറച്ച് ഓയിലും ഒഴിച്ച് ചിക്കൻ അതിലിട്ട് നന്നായി വേവിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഹാർഡായിട്ട് വേണ്ട, ചെറിയ തോതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയം നമ്മുടെ പാസ്ത നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് നന്നായിട്ട് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഈ സമയം നമുക്ക് ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്തതിന് ശേഷം ചിക്കൻ നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നീട് മറ്റൊരു പാൻ എടുത്ത് ആവശ്യത്തിന് ബട്ടർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് 2-3-4 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നന്നായി ഫ്രൈ ആയതിനു ശേഷം 2 സ്പൂൺ മൈദപ്പൊടി കൂടി ചേർത്ത് നന്നായി ഇളക്കി ആവശ്യത്തിന് പാലും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക്, ഒറിഗാനോ ഇവയെല്ലാം ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ചേർത്തിളക്കാം. ചെറിയൊരു കളറിന് വേണ്ടിയാണ്. പിന്നീട് അതിലേക്ക് നമുക്ക് വേവിച്ചു വെച്ച പാസ്തയും കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. നമ്മൾ ഉണ്ടാക്കിയ സോസിലേക്ക് പാസ്തയും കൂടി ഇട്ട് നന്നായി മിക്സ് ആയതിനു ശേഷം വേവിച്ച് വെച്ച ചിക്കന് കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ചീസ് എടുത്ത് 3-4 സ്ലൈസ് ചീസ് കൂടി എടുത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം.
നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇറക്കി വയ്ക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയുള്ള പാസ്ത റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കാൻ മറക്കല്ലേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ.